നമസ്കാരം. മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ആദ്യം യെച്ചൂരി, പിന്നെ എം എ ബേബി, അതിനുശേഷം സി പി എം പാർട്ടി. ഇന്ത്യയിൽ കോൺഗ്രസ് പാർട്ടി ആശയമേറ്റെടുത്തു. ചില കോൺഗ്രസ് നേതാക്കൾ ഹമാസിനു വേണ്ടി വാദിച്ചു. ഇന്ത്യയിലെ പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികൾക്ക് ഇതെന്തു സംഭവിച്ചു? ഇപ്പോഴിതാ ഹമാസിന് പരസ്യ പിന്തുണയുമായി ഏറ്റവും ഒടുവിൽ രംഗത്തെത്തുന്നത് എം സ്വരാജ് എന്ന സി പി എം നേതാവാണ്. അവൻ എന്തുതന്നെ ചെയ്തിട്ടുണ്ടെങ്കിലും അവൻ നിരപരാധിയാണ് എന്ന ഫേസ്ബുക്ക് കുറിപ്പാണ് എം സ്വരാജ് കുറിച്ചിരിക്കുന്നത്. ഇതാ കുറിപ്പിൻ്റെ തലക്കെട്ട് മാത്രം. ചരിത്ര വസ്തുതകൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് പലസ്തീൻ ജനതയ്ക്ക് പൂർണ്ണമായ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയാണ് എം സ്വരാജ് ഇവിടെ. പലസ്തീൻ ജനതയോട് നമുക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാം, എങ്കിലും ഇസ്രയേൽ മണ്ണിലേക്ക് നുഴഞ്ഞു കയറിയ ഹമാസ് ഭീകരരുടെ ഈ ആക്രമണത്തെ ഇങ്ങനെ നിസ്സാരവൽക്കരിക്കാൻ പാടുണ്ടോ? എം സ്വരാജ് തൻ്റെ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത് ഹമാസിനും പലസ്തീനുമൊക്കെ പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് തന്നെയാണ്. പലസ്തീനികൾ എന്തുതന്നെ ചെയ്തിട്ടുണ്ടെങ്കിലും അവർ നിരപരാധികൾ തന്നെയാണ് എന്ന് സ്വരാജ് പറയുന്നു. വംശീയ ഉന്മൂലനം ലക്ഷ്യമിട്ട് ഒരു കൂട്ടം തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തെയാണോ ഇത്ര നിസ്സാരവൽക്കരിക്കുന്നത്? എന്ത് ചരിത്ര പശ്ചാത്തലത്തിൻ്റെ പിൻബലം പറ്റിയാണ് സ്വരാജ് ഇത്തരം വാദഗതികൾ ഉയർത്തുന്നത്? ഇന്ന് ഭൂമുഖത്ത് ഒരു പൊട്ടുപോലെ മാത്രം കാണുന്ന പലസ്തീൻ എന്നാണ് പലസ്തീൻ ദേശത്തെക്കുറിച്ച് സ്വരാജ് കുറിക്കുന്നത്. അത്തരമൊരു പൊട്ടായിത്തീരുന്നതിൻ്റെ കാരണമെന്താണ്? പിറന്നു വീണ ഇസ്രായേൽ എന്ന രാജ്യത്തെ ആദ്യം ആക്രമിച്ചത് ആരാണ് എന്നൊക്കെ വിസ്മരിച്ചുകൊണ്ടാണ് സ്വരാജ് ഇത്തരം ചില കുറിപ്പുകൾ ഇടുന്നത്. 1948 യു എൻ തന്നെ രൂപീകരണം നടത്തിയ ഇസ്രായേൽ എന്ന രാജ്യത്തെ ആദ്യം തള്ളിപ്പറഞ്ഞത് അറബ് രാജ്യങ്ങൾ തന്നെയല്ലേ? പിറന്നു വീണ ഇസ്രായേലിനെതിരെ ആദ്യ യുദ്ധപ്രഖ്യാപനം നടത്തിയത് ഈജിപ്ത് അടക്കമുള്ള അറബ് രാജ്യങ്ങൾ. അന്ന് അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി ഇസ്രായേലിനെ ആക്രമിച്ചു. കൃത്യമായി തിരിച്ചടിച്ച ഇസ്രായേൽ അന്ന് അറബ് മണ്ണ് പിടിച്ചെടുത്തു എന്നതല്ലേ ചരിത്ര വസ്തുത? 1967 പിന്നീട് 73 നടന്ന യുദ്ധങ്ങളിൽ വിജയിച്ചത് ഇസ്രായേൽ തന്നെ. ഓരോ യുദ്ധങ്ങളിലും അവർ തങ്ങളുടെ ഭൂവിസ്തൃതി കൂട്ടിയെടുത്തു. അത് 1958 67 ആവർത്തിച്ചത് ഇസ്രായേലിൻ്റെ കരുത്തുകൊണ്ട് തന്നെ. അങ്ങോട്ട് പോയി ആക്രമിച്ച് തങ്ങളുടെ ഭൂമി നഷ്ടപ്പെടുത്തിയ ചരിത്രമാണ് അറബ് രാജ്യങ്ങൾക്കവിടെ പറയാനുള്ളത്. എന്നാൽ ഇന്ത്യയുടെ മണ്ണ് അപഹരിച്ചെടുത്ത ചൈനയെയും പാകിസ്ഥാനെയും ഒക്കെ എന്തുകൊണ്ടാണ് ഈ സി പി എം നേതാക്കൾ ഇതുവരെ തള്ളിപ്പറയാത്തത്? ഇന്ത്യയുടെ ഭൂമി പാകിസ്ഥാൻ യുദ്ധത്തിൽ പിടിച്ചെടുത്തപ്പോഴും ചൈന യുദ്ധത്തിൽ ആക്രമിച്ചെടുത്തപ്പോഴുമൊന്നും ഇവർക്ക് എന്തുകൊണ്ട് നാവുയർന്നില്ല? എന്തുകൊണ്ട് നിങ്ങൾ ചൈനയെ തള്ളിപ്പറയുന്നില്ല? ഇനി നമുക്ക് സ്വരാജിട്ട ആ കുറിപ്പിലൂടെ ഒന്ന് കണ്ണോടിക്കാം. എത്ര വികലമാണ് ആ വാക്കുകളെന്ന്. അവൻ എന്തുതന്നെ ചെയ്തിട്ടുണ്ടെങ്കിലും അവൻ നിരപരാധിയാണ്. സിവിൽ സർവീസ് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാനെത്തിയ തിരുവിതാംകൂറിലെ ആദിവാസി വിഭാഗമായ നായാടി സമുദായത്തിൽപ്പെട്ട ധർമ്മപാലിനോട് ഓഫീസർമാരിൽ ഒരാൾ ചോദിക്കുന്നു, നിങ്ങൾ ഓഫീസറായി പണിയെടുക്കുന്ന സ്ഥലത്ത് നിങ്ങൾ വിധി പറയേണ്ട ഒരു കേസിൽ ഒരു ഭാഗത്ത് ന്യായവും മറുഭാഗത്ത് നായാടിയും ഇരുന്നാൽ നിങ്ങൾ എന്ത് തീരുമാനമാണ് എടുക്കുക? ഇൻ്റർവ്യൂ ബോർഡിലെ ഓഫീസറുടെ ചോദ്യത്തിന് ഉറച്ച ശബ്ദത്തിൽ ധർമ്മപാലൻ പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു, സർ, ന്യായമെന്ന് വെച്ചാൽ എന്താണ്? വെറും നിയമങ്ങളും സമ്പ്രദായങ്ങളുമാണോ ന്യായത്തെ തീരുമാനിക്കേണ്ടത്? ന്യായമെന്ന് പറഞ്ഞാൽ അതിൻ്റെ കാതലായ ഒരു ധർമ്മം ഉണ്ടായിരിക്കണം. ധർമ്മങ്ങളിൽ ഏറ്റവും വലുത് സമത്വം തന്നെ. അതാണ് ഏറ്റവും വിശുദ്ധമായത്. ഒരു നായാടിയെയും മറ്റൊരു മനുഷ്യനെയും രണ്ടു വശത്തും നിർത്തുകയാണെങ്കിൽ സമത്വം എന്ന ധർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ ക്ഷണം തന്നെ നായാടി അനീതിക്കിരയായവനായി മാറിക്കഴിഞ്ഞു. അവൻ എന്തു ചെയ്തിട്ടുണ്ടെങ്കിലും അവൻ നിരപരാധിയാണ്. ധർമ്മപാലൻ്റെ മറുപടി കേട്ടപ്പോൾ ഒരു തുടർ ചോദ്യം കൂടി ഓഫീസർ ധർമ്മപാലിന് നേരെ ഉയർത്തുന്നു, അത് കൊലപാതകമാണെങ്കിലോ? മിസ്റ്റർ ധർമ്മപാലൻ, കൊലപാതകമാണെങ്കിൽ നിങ്ങൾ എന്തു പറയും? യാതൊരു സംശയവും ആശയക്കുഴപ്പമില്ലാതെ ധർമ്മപാലൻ്റെ മറുപടി ഇങ്ങനെ, സർ, കൊലപാതകം തന്നെയായാലും ഒരു നായാടി തന്നെയാണ് നിരപരാധി. അവനോട് തന്നെയാണ് അനീതി കാട്ടിയിട്ടുള്ളത്. പ്രശസ്തനായ എഴുത്തുകാരൻ ജയമോഹൻ്റെ 100 എന്ന നോവലിൻ്റെ ഒരു ഭാഗമാണ് മുകളിൽ പരാമർശിച്ചത്. എന്തു തന്നെ ചെയ്താലും അത് കൊലപാതകമായാൽ പോലും ഒരു നായാടി നിരപരാധിയാകുന്നത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും എളുപ്പത്തിൽ മനസ്സിലായിക്കൊള്ളണമെന്നില്ല. സാമ്പ്രദായികവും പരമ്പരാഗതവുമായ നീതിബോധത്തിൻ്റെ ഗോപുരങ്ങൾക്കകത്ത് പാർക്കുന്ന നീതിമാന്മാർക്ക് ഇതൊട്ടും മനസ്സിലാവുകയില്ല. അത് മനസ്സിലാകണമെങ്കിൽ ആരാണ് നായാടി എന്നറിയണം. അവരോട് കാലവും ലോകവും ചെയ്തത് എന്താണെന്നറിയണം.
ജയമോഹന്റെ നോവലിൽ സിവിൽ സർവീസ് ഇന്റർവ്യൂവിനിടയിൽ നായാടികളെ പറ്റിയുള്ള ചോദ്യത്തിന് ധർമ്മപാലൻ വിശദമായി മറുപടി പറയുന്നുണ്ട്. തിരുവിതാംകൂർ സ്റ്റേറ്റ് മാനുവലിലെ പ്രസ്തുത ഭാഗം ധർമ്മപാലന് മനഃപ്പാഠമായിരുന്നു. അതിങ്ങനെയാണ്, നായാടികൾ അലഞ്ഞുതിരിഞ്ഞിരുന്ന കുറുവരാണ്, ഇവരെ കണ്ടാൽ തന്നെ ഐത്തമാണെന്നായിരുന്നു വിശ്വാസം. അതുകൊണ്ട് പകൽവെട്ടത്തിൽ സഞ്ചരിക്കാനുള്ള അവകാശം ഇവർക്കില്ലായിരുന്നു. ഇവരെ നേർക്കുനേർ കണ്ടാൽ ഉടൻ തന്നെ ഉയർന്ന ജാതിക്കാർ ഒച്ചയും ബഹളവും ഉണ്ടാക്കി ആളുകളെ കൂട്ടി ചുറ്റി വളച്ച് കല്ലെടുത്തെറിഞ്ഞ് കൊല്ലുകയാണ് പതിവ്. അതുകൊണ്ട് അവർ പകൽ മുഴുവൻ കാടിൻ്റെ ഉള്ളിൽ ചെടികളുടെ ഇടയ്ക്ക് കുഴി തോണ്ടി അതിൽ കുഞ്ഞു കുട്ടികളോടെ പന്നികളെപ്പോലെ ഒളിച്ചിരിക്കുകയാണ് പതിവ്. രാത്രി പുറത്തിറങ്ങി ചെറുപ്രാണികളെയും പട്ടികളെയും നായാടി പിടിക്കും. ഇവർ മൂദേവിയുടെ അംശമുള്ളവരാണെന്ന വിശ്വാസം ഉള്ളതുകൊണ്ട് ഇവർക്ക് തവിടെച്ചിൽ, ചീഞ്ഞ വസ്തുക്കൾ തുടങ്ങിയവ ചിലർ വീട്ടിൽ നിന്ന് അകലെ കൊണ്ടുവയ്ക്കുന്ന പതിവുണ്ട്. ഇവർ കയ്യിൽ കിട്ടുന്ന എന്തും തിന്നും. പുഴുക്കൾ, എലികൾ, ചത്തുപോയ ജീവികൾ എല്ലാം ചുട്ടു തിന്നും. മിക്കവാറും പച്ചക്കറികളും കിഴങ്ങു വർഗ്ഗങ്ങളും പച്ചയായി തന്നെ കഴിക്കും. പൊതുവേ ഇവർ കുറിയ കറുത്ത മനുഷ്യരാണ്. നീളമുള്ള വെളുത്ത പല്ലുകളും വലിയ വെളുത്ത കണ്ണുകളുമുള്ളവർ. ഇവരുടെ ഭാഷ പഴന്തമിഴാണ്. ഇവർക്കൊരു കൈത്തൊഴിലും അറിയില്ല. ഇവരുടെ കയ്യിൽ സ്വന്തമായി യാതൊരുവിധ വസ്തുക്കളും ഉണ്ടായിരിക്കില്ല. ഇവർക്ക് സ്ഥിരമായ പാർപ്പിടമില്ല. എന്നതുകൊണ്ട് തന്നെ ഇവരെ ഒരിടത്തും സ്ഥിരമായി കാണാൻ കഴിയുകയില്ല. തിരുവിതാംകൂറിൽ ഇവർ എത്ര പേരാണുള്ളതെന്ന് കൃത്യമായി പറയാൻ കഴിയില്ല. ഇവരെക്കൊണ്ട് സർക്കാരിന് യാതൊരു വരുമാനവുമില്ല. ഇങ്ങനെയാണ് നോവലിൽ നായാടികളെപ്പറ്റി വിശദീകരിക്കുന്നത്. ഇങ്ങനൊരു വിഭാഗത്തെ സങ്കല്പിക്കാനാവുന്നുണ്ടോ? നീതിയെന്ന വാക്കിൻ്റെ പ്രകാശവർഷങ്ങൾക്കകലെ നിർത്തിയിരുന്ന ഈ മനുഷ്യരോട് ഏത് നീതിയെക്കുറിച്ചാണ് നാം സംസാരിക്കുന്നത്? ഇത്രയും പറഞ്ഞത് ഇസ്രയേൽ പാലസ്തീൻ യുദ്ധത്തെക്കുറിച്ചാണ്. വിശദീകരിക്കാനും നിലപാട് പറയാനും കഷ്ടപ്പെടുന്നവരുണ്ട്. ഇതിനിടയിൽ ചില സമദൂരക്കാരുണ്ട്. ഹമാസ് 5000 റോക്കറ്റ് അയച്ചത് തെറ്റായിപ്പോയി എന്ന് ആവർത്തിക്കുന്ന സമാധാനവാദികൾ. ഇപ്പോൾ സംഘർഷം തുടങ്ങിവെച്ചത് പാലസ്തീനാണ് എന്ന് രോഷം കൊള്ളുന്നവർ, അത് ഇസ്രായേലിനെ തിരിച്ചടിക്കാൻ അവസരമായെന്ന് വിലപിക്കുന്നവർ, നിങ്ങൾ നിഷ്പക്ഷരാണ്, യുദ്ധത്തിനെതിരാണ്, ഇസ്രായേലും പാലസ്തീനും യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ഉപന്യാസം എഴുതുന്നവർ ഉറപ്പിച്ചു പറയുന്നു. ഇസ്രായേലിനും പാലസ്തീനെയും ഇരുവശത്തായി നിർത്തി നിഷ്പക്ഷ വിശകലനം തുടങ്ങുന്ന നിമിഷം തന്നെ കൊടിയ അനീതി നടന്നു കഴിഞ്ഞു. പാലസ്തീൻ എന്തുതന്നെ ചെയ്തിട്ടുണ്ടെങ്കിലും അവർ നിരപരാധികളാണ്. അതെ, അതെന്തു തന്നെയായാലും ഏത് യുദ്ധവും എതിർക്കപ്പെടേണ്ടതാണ്. മനുഷ്യർ തമ്മിൽ ആയുധമെടുത്തും ചോരവീഴ്ത്തിയും ബലം പരീക്ഷിക്കുന്ന മനുഷ്യവിരുദ്ധതയെന്നും എതിർക്കുകയും ചെയ്യും. എന്നാൽ അതുകൊണ്ട് പാലസ്തീനെ തള്ളിപ്പറയണമെന്നില്ല. കാരണം അവരോടാണ് അനീതി കാണിച്ചിട്ടുള്ളത്. പഴകിത്തുരുമ്പിച്ച നിഷ്പക്ഷതയുടെ അളവുകോലുമായി ന്യായം പറയുന്നവർ മുക്കാൽ നൂറ്റാണ്ടുകാലം കാഴ്ചയില്ലാതെ മനുഷ്യരായി ജീവിച്ചവരാണ്. കാണക്കാണ് ഒരു രാഷ്ട്രമില്ലാതായപ്പോൾ നിശബ്ദരായിരുന്നവരാണ്. അവശേഷിച്ച ഒരുപിടി മണ്ണിലും കുഞ്ഞുങ്ങളുടെ ശവക്കുഴിയെടുത്ത് തളർന്ന പാലസ്തീനികളോട് ഒരു വാക്കുകൊണ്ടുപോലും ഐക്യപ്പെടാൻ അറച്ചു നിന്ന മനുഷ്യസ്നേഹികളിൽ നിന്നും ആരും നീതി പ്രതീക്ഷിക്കുന്നില്ല. ഒരിക്കൽ കൂടി ഉറപ്പിച്ചു പറയുന്നു, ഇനി അങ്ങോട്ടും പാലസ്തീനികൾ എന്തു തന്നെ ചെയ്താലും അവർ നിരപരാധികളാണ്. മുക്കാൽ നൂറ്റാണ്ടായി കണ്ണീരും ചോരയും മൃതശരീരങ്ങളും മാത്രം കാണേണ്ടി വന്ന ജനതയാണവർ. സ്വന്തം രാഷ്ട്രം അപഹരിക്കപ്പെടുന്നതിന് സാക്ഷിയാകേണ്ടി വന്നവർ. സഹോദരങ്ങളായ 10000 കൺമുന്നിൽ കൊല്ലപ്പെടുന്നത് ശ്വാസമടക്കി കണ്ടു നിൽക്കേണ്ടി വന്നവർ. സ്വന്തം രാജ്യവും തെരുവുകളും വീടും സഹോദരങ്ങളും നഷ്ടപ്പെട്ട ഒരു കൂട്ടം മനുഷ്യരാണവർ. ലോക ഭൂപടത്തിൽ ഒരുപിടി മണ്ണു വാരി വിതറിയതുപോലെ ചില ചെറിയ കുത്തുകൾ മാത്രമാണിന്ന് പാകിസ്ഥാൻ. ആ ചെറുതരികൾ കൂടി കവർന്നെടുക്കാനും ഒടുവിലത്തെ പാലസ്തീനിയെയും കൊന്നെടുക്കാനും സൈനിസ്റ്റ് ഭീകരത വാവുളർന്നു നിൽക്കുമ്പോൾ സ്വന്തം രാജ്യവും ജനതയും എന്നേക്കുമായി മാഞ്ഞു പോകുന്നതിന് മുൻപ് ഒടുവിലായവർ എന്തു തന്നെ ചെയ്തിട്ടുണ്ടെങ്കിലും അവർ നിരപരാധികൾ തന്നെ. എം സ്വരാജ്. ഒടുവിലായവർ എന്തു തന്നെ ചെയ്തിട്ടുണ്ടെങ്കിലും അവർ നിരപരാധികൾ തന്നെ. ഇതാണ് എം സ്വരാജിൻ്റെ വാദം. നായാടികളുമായി പാലസ്തീനെ ചേർത്ത് വായിക്കുന്നത് എന്ത് അബദ്ധചടിലമാണ് എന്ന് സ്വരാജ് തിരിച്ചറിയുക. പാലസ്തീനെ അറിയണമെങ്കിൽ ഇസ്രായേലിൻ്റെ ചരിത്രം മനസ്സിലാക്കണം. ഇസ്രായേൽ മണ്ണ് എങ്ങനെ അവർ വീണ്ടെടുത്തു എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കണം. ഒരിക്കൽ ഈ ഭൂമുഖത്തിൻ്റെ പല ഭാഗങ്ങളിലായി ചിതറിത്തെറിക്കപ്പെട്ടവരാണ്, കുഴിച്ചു മൂടപ്പെട്ടവരാണ്, കത്തിച്ചെറിയപ്പെട്ടവരാണ് ഈ ഇസ്രായേലികൾ എന്ന് എന്തുകൊണ്ടാണ് ഇത്തരം കമ്മ്യൂണിസ്റ്റുകാർ മറന്നു പോകുന്നത്? നാസി ഭരണഭീകരതയുടെ ആ കൊടിയ ആത്മാവ് തന്നെയാണ് ഇന്ന് കമ്മ്യൂണിസ്റ്റുകാരുടെ ഉള്ളിൽ എന്ന് പറഞ്ഞു വെക്കേണ്ടി വരും. ഇപ്പോഴും ജൂതനെ കണ്ടാൽ ഹാലിളകുന്ന മനുഷ്യർ. ഇതുതന്നെയാണ് നിങ്ങൾ റഷ്യയിലും ചൈനയിലുമൊക്കെ ചരിത്രത്തിൻ്റെ ഒരു പ്രത്യേക ഘട്ടത്തിൽ അവലംബിച്ചത്. എതിരാളികളെ കൊന്നെറിഞ്ഞും കത്തിച്ചും അവരെ ജീവനോടെ കുഴിച്ചുമൂടിയുമൊക്കെ കമ്മ്യൂണിസം വരും എന്ന് നിങ്ങൾ സ്വപ്നം കണ്ടു. ഒടുവിൽ വന്ന കമ്മ്യൂണിസം മുതലാളിത്തത്തെ കെട്ടിപ്പിടിക്കുന്നതും മുതലാളിത്തമാണ് ശരിയെന്നും വീമ്പു പറയുന്നതും നമ്മൾ കണ്ടു. വീണ്ടും നിങ്ങൾ പഴയ നായാടികളെ തേടിപ്പുറപ്പെടുമ്പോൾ എത്ര അബദ്ധജടിലമാണ് ആ ധാരണകളെന്ന് തിരിച്ചറിയുക. പാലസ്തീൻ മണ്ണിൽ ഇപ്പോൾ നടക്കുന്ന യുദ്ധം അപലപിക്കേണ്ടത് തന്നെ. പക്ഷേ അതിന് തുടക്കമിട്ടത് ഹമാസ് ഭീകരരാണ് എന്ന് ലോകം തിരിച്ചറിഞ്ഞു. ലോകത്തിനെല്ലാം മനസ്സിലായി. പാശ്ചാത്യ ലോകം മാത്രമല്ല, അറബ് രാജ്യങ്ങൾ കൂടി ഇപ്പോൾ നിശബ്ദരാണ് എന്ന് എന്തുകൊണ്ട് സ്വരാജ് തിരിച്ചറിയുന്നില്ല?
ഇന്ത്യൻ സർക്കാർ ഔദ്യോഗികമായി ഇസ്രായേൽ സർക്കാരിന് പിന്തുണ നൽകിയിട്ടുണ്ട് എങ്കിൽ അതിൽ സാഹോദര്യമുണ്ട്, സ്നേഹമുണ്ട്, ബന്ധങ്ങളുടെ കടപ്പാടുണ്ട്. ആ കടപ്പാടുകൾ പൊട്ടിച്ചെറിയുന്ന മനുഷ്യത്വമില്ലായ്മയല്ല കമ്മ്യൂണിസം എന്ന് സ്വരാജ് തിരിച്ചറിയണം. ഇസ്രായേലിനെ പൂർണ്ണമായി മനസ്സിലാക്കി പാലസ്തീനെ സ്നേഹിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. എന്നാൽ പാലസ്തീനികളോട് മാത്രം കൊടിയ ചതി ചെയ്തു എന്ന് പറഞ്ഞ് ഇത്തരം തീവ്രവാദികളെ ന്യായീകരിക്കാൻ ഇറങ്ങുന്നവരെ നമുക്ക് എങ്ങനെ വിശേഷിപ്പിക്കാം? പിന്തിരിഞ്ഞു നിൽക്കുന്ന ചരിത്രത്തിൻ്റെ ചില പാഴ്വസ്തുക്കൾ ഇന്ന് മാത്രം. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത, ഇൻസൈഡ്.